എല്ലാവർക്കും നമസ്കാരം. റിലീഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ചിപ്പി ഹന്നജോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് എനിക്ക് ആദ്യമായിട്ട് മൊക്കുരു വരുന്നത്. അന്ന് കൂട്ടുകാരൊക്കെ പറഞ്ഞു മൊക്കുരു വരുന്നുണ്ടെങ്കിൽ അത് പ്രണയത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ പിന്നെയോ മനസ്സിലായത് മൊക്കുരു വന്നു പോകുമ്പ് നമുക്ക് പ്രണയമല്ല പകരം കുറേ പാടുകൾ മാത്രമാണ് വരുന്നത് എന്ന്. അന്ന് തൊട്ട് ഈ മൊക്കുരുവിനോടൊരു പരിഭവമാണ്, അത് കുറച്ചൊന്ന് കുറഞ്ഞത്. പിന്നെ നമ്മുടെ പ്രണയ സിനിമ വന്നപ്പോഴാണ് മൊക്കുരുള്ള നായികനെ ആഘോഷാക്കിയ സിനിമ. അപ്പോൾ ഇന്നത്തെ ഡിസ്കഷൻ നമുക്ക് മൊക്കുരുവിനെ കുറിച്ച് തന്നെ ആകാം. ഈ മൊക്കുരു ശരിക്കും എങ്ങനെ ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ രോമകൂപം. എപ്പിഡെർമിസ്, ഡെർമിസ് എന്ന തൊക്കിൻ്റെ രണ്ട് പാളികളുടെ ഇടയിലാണ് നമ്മുടെ കുഞ്ഞൻ രോമകൂപം ഇരിക്കുന്നത്. ഈ രോമകൂപത്തിലേക്ക് തുറക്കുന്ന ഒരു ഗ്രന്ഥിയാണ് സ്നേഹഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ നിന്ന് പുറത്തു വരുന്ന സിബം ആണ് ചർമ്മത്തിന് എണ്ണമെഴുക്ക് നൽകുന്നത്. നമുക്ക് കൗമാരപ്രായം ഒക്കെ എത്തുമ്പോൾ ഹോർമോണുകളുടെ വ്യതിയാനം മൂലം ഈ സ്നേഹഗ്രന്ഥിയിൽ നിന്ന് സെബം കൂടുതലായി പുറത്തു വരുന്നു. ആൻഡ്രജൻ എന്ന ഹോർമോൺ പുരുഷന്മാർക്ക് സ്ത്രീകളേക്കാൾ കുറച്ചുകൂടി കൂടുതലായതുകൊണ്ട് പുരുഷന്മാർക്ക് സ്ത്രീകളേക്കാൾ മുഖക്കുരു കൂടുതലായിട്ടുണ്ടാകും. ഇതിനുശേഷം ഇവിടുത്തെ ചർമ്മത്തിലെ കോശങ്ങളും ഈ സിബത്തിൻ്റെ കൂടെ അടിഞ്ഞുകൂടി പുറത്തേക്കുള്ള ചെറിയ ദ്വാരം ബ്ലോക്ക് ആകുമ്പോഴാണ് മുഖക്കുരു വരുന്നത്. ചർമ്മത്തിൽ സാധാരണയായി കണ്ടുവരുന്ന ബാക്ടീരിയയാണ് പ്രൊപ്യോണി ബാക്ടീരിയം ആക്നസ്. ഇവ ഇതിനുള്ളിൽ കൂടി ഇവിടെ കടന്നുകൂടി അവിടെ അമിതമായി പ്രജനനം ഉണ്ടായി പഴുപ്പുണ്ടാക്കുന്നു. ഇനി ഈ ചർമ്മത്തിലെ സുഷിരങ്ങൾ മുഴുവനായി അടഞ്ഞിരിക്കുമ്പോൾ ഈ സിബവും നിർജീവ കോശങ്ങളും ഒന്നും പുറമെ വായുവായിട്ട് ബന്ധം ഉണ്ടാകില്ല. അപ്പോഴാണ് വെള്ളക്കാരുണ്ടാവുന്നത്. വായുവായി ബന്ധം വന്നുവെങ്കിൽ അത് ഓക്സിഡൈസ്ഡ് ആയി കറുത്ത കാരയായി മാറും. ഇനി നമുക്ക് ഈ മൊക്കുരുവിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതലായത് കാണുന്നത് ആർത്തവത്തിന് രണ്ടു മൂന്ന് ദിവസം മുന്നേ ആയിരിക്കും. ഇത് ഈ ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഉണ്ടാവുന്നത്. പിന്നെ അമിതവണ്ണം, മാനസിക പിരിമുറുക്കം, സൂര്യപ്രകാശത്തിലെ യുവി റേസ്, ഇതെല്ലാം മൊക്കുരു ഉണ്ടാക്കുന്നതാണ്. കൂടാതെ ക്ഷാരഗുണമുള്ള സോപ്പ്, ഡിറ്റർജൻറ്റ്, ചില സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇവയെല്ലാം മുഖക്കുരു ഉണ്ടാക്കും. കാലാവസ്ഥയിലെ വ്യതിയാനം, ശുചിത്വമില്ലായ്മ, മലിനീകരണം, പുകവലി, ഇതും മുഖക്കുരുവിന് കാരണമായി കാണാറുണ്ട്. മറ്റസുഖങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ചില മരുന്നുകളും മുഖക്കുരു ഉണ്ടാക്കുന്നതായി കണ്ടിട്ടുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് നമ്മുടെ ഈ ഹോർമോൺ ടാബ്ലറ്റ്സ്, ചില സ്റ്റീറോയിഡ് ടാബ്ലറ്റ്സ്, മാനസികാരോഗ്യത്തിനും അപസ്മാരത്തിനും എല്ലാം നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ, പിന്നെ വിറ്റമിൻ ബി കോംപ്ലക്സ്, ഇവയെല്ലാം ചിലപ്പോഴെങ്കിലും മുഖക്കുരു ഉണ്ടാക്കാറുണ്ട്. പിന്നെ സാധാരണ എല്ലാവരും വിചാരിക്കുന്ന പോലെ എണ്ണമയമുള്ള ഭക്ഷണങ്ങളല്ല മുഖക്കുരു ഉണ്ടാക്കുന്നത്, പകരം പാലും പാലുൽപ്പന്നങ്ങളും പിന്നെ ചോക്ലേറ്റ്, ഇവയെല്ലാമാണ് കൂടുതലായി മുഖക്കുരു ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. കൂടാതെ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്, കുഷിങ്സ് ഡിസീസ്, കൺജനൈറ്റൽ അഡ്രീനൽ ഹൈപ്പർ പ്ലേഷ്യ, പിന്നെ ഓവറിയുടെയും അഡ്രീനൽ ഗ്രന്ഥിയുടെയും ചില മുഴകൾ, ഇവയുടെയെല്ലാം ലക്ഷണമായിട്ട് മുഖക്കുരു വരാറുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ചില ജോലി സംബന്ധമായും മുഖക്കുരു കാണാറുണ്ട് കേട്ടോ. ഈ ആരോമാറ്റിക് സംയുക്തങ്ങളുമായി ഇടപെടുന്ന ചില ജോലികൾ ചെയ്യുന്നവർക്ക് ചെവിയുടെ പുറകിലും താടിയലിന് മുകളിലും കാരയും ചെറിയ സിസ്റ്റുകൾ, വെള്ളം കെട്ടിയിട്ടുള്ള സിസ്റ്റുകൾ പോലെയും കാണാറുണ്ട്. മാത്രമല്ല മെറ്റൽ വ്യവസായത്തിൽ ഉപയോഗിക്കുന്ന കട്ടിങ് ഓയിൽ കാരണം ചിലർക്ക് തുടയിലും തോളിന് മുകളിലും എല്ലാം കുരുക്കൾ വരുന്നതായി കാണാറുണ്ട്. ഇനി ഈ മുഖക്കുരു എങ്ങനെ കുറയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരണം. എന്നും വ്യായാമം ചെയ്യുക, പോഷകഗുണം കൂടിയ ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം വേണം. മാത്രമല്ല ദിവസം രണ്ട് നേരം വീര്യം കുറഞ്ഞൊരു ഫേസ് വാഷോ സോപ്പോ ഉപയോഗിച്ച് മുഖം കഴുകണം. കൂടുതൽ തവണ മുഖം സോപ്പ് ഉപയോഗിച്ച് കഴുകരുത്. മേക്കപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായി തുടച്ചു നീക്കാൻ ശ്രദ്ധിക്കണേ. നിലവാരം കുറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. സാധാരണ മുഖക്കുരുവിന് ബെൻസൈൽ പെറോക്സൈഡ്, റെറ്റിനോയിഡ്സ്, ആൻറ്റിബയോട്ടിക് ഇവയെല്ലാം അടങ്ങിയ ഓയിൻമെൻ്റാണ് ചികിത്സ. എന്നാൽ തീവ്രത കൂടിയ മുഖക്കുരു ആണെങ്കിൽ ആൻറ്റിബയോട്ടിക്, റെറ്റിനോയിഡ്സ് അടങ്ങിയ ഗുളികകൾ കഴിക്കേണ്ടി വരും. ചിലർക്ക് ഹോർമോൺ ചികിത്സയും ആശയം വരും. കെമിക്കൽ പീൽ, ക്രയോതെറാപ്പി, കൊമിഡോൺ എക്സ്ട്രാക്ഷൻ, മൈക്രോ നീഡ്ലിംഗ്, ഡെർമ അബ്രേഷൻ തുടങ്ങിയ നൂതന ചികിത്സകളും ഇപ്പോൾ ലഭ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. എല്ലാവർക്കും നന്ദി.